தப்பி தப்பி நிக்காத வேகம் குடிச்சு இருக்கடா எனக்கு வேற பணி உண்டு மூசக்க வர்றதെങ്കിലും இത്ര கிளப்ப உள்ளதானെന്നു நான் വിചാരിച്ചില്ല அல நான் இவன்ட காரியம் பர்க்கது എന്തായാലും എനിക്ക് ഇഷ്ടായി ഒന്ന് നിന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ എന്താ വീണടം വിഷ്ണു ലോകം അതാ ഈ വിത്തുകാലക്കാരന്റെ സ്വഭാവം എന്താ എന്നോട് കൂടുന്ന കാലവർക്ക് കാലക്കാരനും കൊള്ളരുതാത്തവനും ഒക്കെ ആയിരുന്നു ഒരിക്കൽ പക്ഷെ ഞങ്ങളുടെ അപ്പ മരിച്ചിട്ടില്ല അപ്പ മരിക്കുമ്പോൾ ഞങ്ങൾ ആലോചിച്ചോളാം ആരുടെ കൂടെ കൂടണമെന്ന് ജോസ നമ്മുടെ ചേലക്കരയിലെ താമസമൊക്കെ തർക്കടില്ല കൊച്ചി അടുത്തായതുകൊണ്ട് കൊതുക് ഇത്തിരി കൂടുതലാ തനിച്ച് കിടന്നാ ഉറക്കം വരത്തില്ല അല്ലയോ അങ്ങനെയൊന്നുമില്ല കള്ള് ഷാപ്പിലേക്കാണോ ഓ ഇത്തിരി ബാക്കി വീട്ടിൽ വെക്കും പതിവ് പേർക്ക് ഓരോ ഗ്ലാസ് കൊടുക്കണ്ടേ എന്താ സേവയുണ്ടോ വല്ലപ്പോഴും അപ്പൊ ഉണ്ട് കള്ളൻ ആ തോട്ടിനക്കര എന്റെ വീട് സന്ധ്യയാകുമ്പോ അങ്ങോട്ട് പോരു ആരും അറിയത്തില്ല വരണേ നല്ല ഒന്നാന്തര അന്ത്യ ഇപ്പൊ വന്ന നന്നായി എല്ലാരും അങ്ങനെ കൊടുക്കുന്നല്ല പിടിച്ചാട്ടെ കേട്ടോ അമ്മനെ നല്ല ഒന്നാന്തരം കാളക്കാരനാ ഒരർത്ഥത്തി വർക്കിച്ചേട്ടൊന്ന് പിന്നി നിക്കണം അല്ലേ നീ കണ്ടിട്ടില്ലല്ലോ ഇപ്പം കണ്ടു ആ കണ്ടോ അങ്ങനെ ഉണ്ട് കള്ളത്ര ശീലല്ലല്ലയോ കള്ളായോണ്ട് എനിക്ക് അപ്പോഴേ തോന്നി ഞാനൊരു മിലിറ്ററി കരുതിയിട്ടുണ്ട് നല്ല സ്വയംഭ സാധനമാ നീ അതിങ്ങ് എടുത്തേടി ത്രിഗുണനാ ജോസ ത്രിഗുണൻ അതാ ഇഷ്ടം കല്യാണം കഴിച്ചിട്ടില്ല ആള് ഫ്രഷാ ഉം
വലിച്ചാട്ടെ. എങ്ങനുണ്ട്? ശരിക്കറിയണമെങ്കിൽ സോഡ വേണം. ഓ സോഡ ഞാനത് ഓർത്തില്ല. പെട്ടിക്കട പോയ എപ്പോഴും കിട്ടും. രണ്ട് സിഗരറ്റും വാങ്ങി ഞാൻ ഇപ്പോ താനിവിടെ താൻ പുറത്തുനിന്നുള്ള ആളല്ലല്ലോ. ഇന്നിങ്ങനെ പോട്ടെ. ഇവിടെ ആരും വരത്തില്ല. നീ വാതിൽ ശരിക്കൊന്ന് അടച്ചേരെ. എന്താ ഒരു മൗനം? കുട്ടപ്പനെ പോയോ? ഇത്തിരി വൈകും. ഞാനൊന്ന് തൊട്ടോട്ടെ. ഞാൻ പോട്ടെ, മീനെടുക്കാൻ നേരമായി, നാളെ കാണാം. എടാ വീരാ, മൂത്തത് പോരാഞ്ഞിപ്പ അനിയത്തിയ? ഇക്കണക്കിന് ജയിച്ചും കാണൂല പറ്റുബുക്കില്. ഒരു താലിക്ക് മൂന്ന് കഴുത്താ. ഓരത്തന്മാരുടെ വരെ യോഗവേ. ജീവിക്കാൻ വേണ്ടി മീമിക്കുന്നത് കൊള്ളാം, പക്ഷേ വർക്കിയുടെ മക്കളെ പ്രേമിക്കുന്നത് അത്ര നല്ലതല്ല. നിനക്ക് പ്രേമിക്കാൻ ഒരാളെ പോരാ, രണ്ടുപേരെ വേണം അല്ലേ? അനാവശ്യം പറയരുത്. അനാവശ്യം പറയിക്കാതിരുന്നാ മതി. കാളവർക്ക് കിടപ്പിലായെങ്കിലും ചോദിക്കാനും പറയാനും ആളുണ്ട്. പെൺകുട്ടികളെ സ്വന്തം ചേട്ടനൊന്നല്ലോ. പിന്നെ തന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ചേലക്കരയിലെ തന്നെയൊക്കെ മുമ്പ് വന്ന ഞങ്ങള് ആ സീനിയോറിറ്റിയെങ്കിലും മാനിക്കട്ടെ ചേട്ടാ. നീ എന്നെ കളിയാക്കുകയാണോ? നിന്റെ കളിയൊന്നും എന്റെ അടുത്ത് വേണ്ട. നീ എന്റെ തനിനിറം കാണും. തേനുപോലെ പാലക്കാട് വരെ കളിച്ചും കളി പഠിപ്പിച്ചും വന്നവനായി ജോസ്. നീ ഓർത്തോ. വരട്ടെ. വന്നപ്പോ ഇത്തിരി വൈകി. അതാ ഇന്നലെ കാണാൻ കഴിയാഞ്ഞ്. എന്തായാലും എല്ലാം ഭംഗിയായി. ഇനി എപ്പോഴാ നമ്മുടെ പള്ളി പോയപ്പോ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അമ്മയോട് ഞാൻ എല്ലാം പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ നാളെ തന്നെ വിളിച്ചോണ്ട് വന്നോളാണ് അമ്മ പറയുന്നത്. ഞാൻ തടി. എന്താ മാഷേ ഇങ്ങനെയാ കുട്ടികളെ പഠിപ്പിക്കുന്നേ? വക്കി കിടപ്പിലായെങ്കിലും എമ്മക്കടകാരെന്നൊക്കെ ഞാൻ ഒരുത്താ മതി. ജോസേട്ടൻ ഇതിൽ ഇടപെടണ്ട. അപ്പം കാളയെ മാത്രമല്ല നിങ്ങളെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളെ നോക്കാൻ ഞങ്ങൾക്കറിയാം. പക്ഷേ ജോസ് ആളുത്തിരി പെശക. നാട്ടുകാരുടെ മുമ്പിൽ മാഷം നാറും. വൃത്തികെട്ടവൻ, ദുഷ്ടൻ. സാരമില്ല, മാഷിന് വിഷമായില്ലേ? ഹേ, ആലീസ് വിഷമിക്കാതിരുന്നാ മതി. ഞാൻ എല്ലാം അപ്പനോട് തുറന്നു പറയാൻ പോവാ. അപ്പൻ തീർച്ചയായും സമ്മതിക്കും. കിടപ്പിലായ പിന്നെ അപ്പന് ഞങ്ങളോട് വലിയ ഇഷ്ടാ. ഈ ദുഷ്ടനെ ഞാൻ തുരത്തിക്കും ഈ നാട്ടിൽ നിന്ന് തന്നെ. വഴക്കിനും വക്കാണത്തിനും ഒന്നും പോണ്ട. സമയമായ ഞാൻ തന്നെ വേണ്ട ചെയ്യാം. ഞാനിന്ന് കണ്ടിരുന്നു ഋഷിയെ. നല്ല ആളല്ലേ? നല്ല ആളെങ്കിൽ നിനക്കെന്താ? എന്നെ വലിയ ഇഷ്ടാ എന്നാര് പറഞ്ഞു? എല്ലാം പറഞ്ഞിട്ടറിയാ. കണ്ടാ മനസ്സിലാവൂലേ. ഇഷ്ടം വെച്ചാ എങ്ങനെയാ? ഇഷ്ടം വെച്ചാ ഇഷ്ടം തന്നെ. ചേച്ചിക്ക് ഒന്നും പറഞ്ഞാ മനസ്സിലാവില്ല. അതെ, എനിക്ക് മനസ്സിലാവാത്തോണ്ട് എന്നെയാ ചോദിച്ചത്. ഋഷിക്ക് അന്ന് ആള് തെറ്റിപ്പോയതാ. എന്നുവെച്ചാ? അന്ന് എന്റെ ഡ്രസ് ഇട്ടോണ്ടല്ലേ നീ പോയത്. ഞാനാന്ന് കരുതി ഋഷി നിന്നോട് ആള് മാറി സംസാരിച്ചത്. അപ്പോ ഋഷിക്ക് എന്നോട്? എന്റെ അനിയത്തിയോടുള്ള സ്നേഹം കാണും. അപ്പോ ഋഷി ചേച്ചിയാണ് സ്നേഹിക്കുന്നത്? അതെ. അതനുവദിച്ചു തരാൻ പറ്റില്ല.
എന്താടി ഋഷിയുടെ പേരൊക്കെ മുറിച്ച് വീതം വെക്കാൻ? വീതം വെക്കാൻ അനുവദിക്കില്ല. ഞാനും ഋഷിയെ സ്നേഹിച്ചു പോയി. പറയുന്നോടി എന്താടി വൈക്കോൽ എടുക്കാൻ പറഞ്ഞോട്ട് രണ്ടാളും കൂടി അടിയും വഴക്കാം. ഈ ഇടയായിട്ട് കുറച്ച് കൂടുന്നുണ്ട് രണ്ടാക്കും. അത് തെറിപ്പൊടി എടി പോവാൻ.